ഹായ്, ഞാൻ ശ്രീജിത്ത്. അപ്പോൾ നമ്മൾ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെട്ട് കഴിഞ്ഞു. നമ്മൾ കുറച്ച് പാഠഭാഗങ്ങളിലൂടെയൊക്കെ കടന്നുപോയി. ഇത് നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ആണ്. ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കുന്നത് നമ്മുടെ പദവും സ്ഥാനവും ഒക്കെയാണ്. ബീജഗണിതത്തെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചു എന്ത്, ബീജഗണിതം അല്ലെങ്കിൽ എണ്ണാം പദം കാണാനുള്ള സമവാക്യം xn സമം f പ്ലസ് n മൈനസ് 1t അല്ലേ. ഇതിൽ എഫ് എന്ന് പറയുന്നത് ആദ്യപദമാണ്. എൻ എന്ന് പറയുന്നത് എത്രാമത്തെ ആളാണോ നമുക്ക് കാണേണ്ടത് ആ ആളിൻ്റെ നമ്പറാണ്. ആ ആളല്ല, ആ ആളിൻ്റെ നമ്പറാണ്. ഇപ്പോൾ 25ാമത്തെ പദം കാണാൻ പറഞ്ഞാൽ അവിടെ n എന്ന് പറയുന്നതാണ് 25. 30ാമത്തെ പദം കാണാൻ പറഞ്ഞാൽ അവിടെ n എന്ന് പറയുന്നത് 30 ആണ്. പിന്നെ വരുന്നത് നമ്മുടെ ഡി, പൊതുവ്യത്യാസമാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ശ്രേണികൾ തന്നു കഴിഞ്ഞാൽ ആ ശ്രേണികളുടെ ബീജഗണിതം എഴുതാനും 25ാമത്തെയും 30ാമത്തെയും 40ാമത്തെയും 100ാമത്തെയും 200ാമത്തെയും ഒക്കെ പദം കാണാൻ നമ്മുടെ ഇക്വേഷനിൽ വില കൊടുത്താൽ മാത്രം മതി. ഉദാഹരണമായിട്ട് ഞാനൊരു ശ്രേണി എഴുതുകയാണ്. ആ ശ്രേണിയുടെ 25ാമത്തെ പദം കണ്ടെത്തുന്നത് എങ്ങനെയെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാൻ എഴുതുന്ന ശ്രേണി 2, 4, 6. ഈ ശ്രേണിയുടെ 25ാമത്തെ പദമാണ് നമുക്ക് കാണേണ്ടത്. 25ാമത്തെ പദം. അങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ 25ാമത്തെ പദം കാണുക എന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇക്വേഷൻ എടുക്കുക. ആ ഇക്വേഷനിൽ വേണ്ട ആളുകളെല്ലാവരും അവിടെ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. നമുക്ക് ആദ്യം വേണ്ടത് എഫ് ആണ്, ആദ്യ പദം. നമ്മുടെ ശ്രേണിയിൽ തന്നിട്ടുണ്ട് 2 എന്നല്ലേ. ഇനി വേണ്ടത് ആരാണ്, എൻ ആണ്. എൻ ആരാണ്, 25. 25ാമത്തെ പദം കാണുമ്പോൾ എൻ ആരാണ്, 25 ആണ്. പൊതുവ്യത്യാസം എത്രയാണ്, 2, 4, 6 എന്നാണ് നമ്മുടെ ശ്രേണി ആയതുകൊണ്ട് പൊതുവ്യത്യാസവും എത്ര തന്നെയാണ്, 2 ആണ്. ഇനി ആദ്യ പദവും പൊതുവ്യത്യാസവും 2 വന്നതുകൊണ്ട് അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവേണ്ട സാധ്യതയില്ല. അത് വന്നു പോയതാണ്. ഒരിക്കലും എപ്പോഴും അവർ സെയിം ആവണമെന്നില്ല. അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ എഴുതി വെക്കാം. എഫ് സമം എന്ന് വെച്ചാൽ ആദ്യ പദം 2 ആണ്. അത് കഴിഞ്ഞാൽ പൊതുവ്യത്യാസം ഡി സമം എത്രയാണ്, 2 ആണ്. എൻ സമം 25 ആണ്. അപ്പോൾ ഇനി നമുക്ക് കാണേണ്ടത് എക്സ് 25നെയാണ്. 25ാമത്തെ ആൾ ആരെന്നാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. നമുക്ക് നോക്കാം. എഫ് പ്ലസ് എൻ മൈനസ് 1 ഡി. എഫ് എന്ന് പറയുന്ന ആരാണ്, 2. നിങ്ങൾക്ക് ചിത്രം വരയ്ക്കാനറിയില്ല. അപ്പോൾ നമ്മളൊരു ഇക്വേഷൻ വെച്ചിട്ട് പ്രോബ്ലം ചെയ്യുമ്പോൾ തനി ചിത്രം വരച്ച് വെച്ചാൽ മതി. ഇനി എഫ് കാണുന്നിടത്തൊക്കെ ആരെ കൊണ്ടുവയ്ക്കുക, 2നെ കൊണ്ടുവയ്ക്കുക. ഡി കാണുന്നിടത്തൊക്കെ ആരെ കൊണ്ടുവയ്ക്കുക, 2നെ കൊണ്ടുവയ്ക്കുക. എൻ കാണുന്നിടത്തൊക്കെ ആരെ കൊണ്ടുവയ്ക്കുക, 25നെ കൊണ്ടുവയ്ക്കുക. നമുക്ക് നോക്കാം. എഫ് കാണുന്നിടത്ത് ഞാൻ 2 വെച്ചു. പ്ലസ് എൻ കാണുന്നിടത്ത് 25നെയാണ് വെക്കേണ്ടത്, മൈനസ് 1. ഡി കാണുന്നിടത്തും 2നെയാണ് വെക്കേണ്ടത്. അപ്പോൾ 2 പ്ലസ്, നിങ്ങൾ മുന്നേ പഠിച്ചിട്ടുണ്ടായിരിക്കും, ബ്രാക്കറ്റ് വന്നു കഴിഞ്ഞാൽ ബ്രാക്കറ്റിനുള്ളിലുള്ള ആളെയാണ് ആദ്യം ചെയ്യേണ്ടത്. പിന്നെ മൾട്ടിപ്ലിക്കേഷൻ, പിന്നെ ഡിവിഷൻ, പിന്നെ സബ്സ്ട്രാക്ഷൻ, പിന്നെ അഡീഷൻ. അത് നിങ്ങൾക്ക് ആ ഓർഡർ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും അല്ലേ. ആ ബ്രാക്കറ്റിലുള്ള ആളെ നമുക്ക് ചെയ്യാം. ആരാണ്, 25ൽ നിന്നൊന്ന് പോയാൽ 24 ഗുണം 2. ഇനി ചിലവർക്ക് വരുന്ന അബദ്ധം എന്ന് പറയുന്നത് ഈ 2നെ ആദ്യം 24 വെച്ച് എന്ത് ചെയ്യും, കൂട്ടും. എന്നിട്ട് 2 കൊണ്ട് ഗുണിക്കാൻ നിൽക്കും. ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഗുണിക്കാനുള്ള ആൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം ഗുണനം ചെയ്യണം. മൾട്ടിപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ ആദ്യം മൾട്ടിപ്ലിക്കേഷൻ ചെയ്തിട്ടേ അഡീഷൻ ചെയ്യാവൂ. ഗുണിക്കാനുള്ളത് ഗുണിച്ചിട്ടേ കൂട്ടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ വില വ്യത്യാസം വരും. അപ്പോൾ നമുക്ക് 2 പ്ലസ് 2 24 48ആണ്. 48ഉം 2ഉം 50 ആണ്. അപ്പോൾ 2, 4, 6 എന്ന ശ്രേണി തുടർന്ന് പോയി കഴിഞ്ഞാൽ 25ാമത്തെ ആൾ എന്ന് പറയുന്നത് 50 ആണെന്ന് നമ്മൾ കണ്ടെത്തി. ഇനി മറ്റൊരു ശ്രേണി നോക്കാം. 4, 7, 10 എക്സിട്ര അല്ലേ. ഈ ശ്രേണിയുടെ 100ാമത്തെ പദം നിങ്ങളോട് കണ്ടെത്താൻ പറഞ്ഞു. എത്രാമത്തെയാണ്, 100ാമത്തെ പദം നിങ്ങളോട് കണ്ടെത്താൻ പറഞ്ഞു. അപ്പോൾ നോക്കൂ, 100ാമത്തെ പദമാണ് വേണ്ടത്. അപ്പോൾ എൻ സമം 100 അല്ലേ. അത് കഴിഞ്ഞ് എഫ് സമം ആദ്യ പദം, അത് വേണം. എത്രയാണ്, 4. ഡി സമം എത്രയാണ്, 3. ഇനി നമ്മുടെ ഇക്വേഷൻ എഴുതുക. എന്താ, എക്സ് 100 സമം എത്ര വരും, എഫ് പ്ലസ് എൻ മൈനസ് 1 ഡി. ഇനി ചിത്രം വരയ്ക്കുക. എഫ് കാണുന്നിടത്തൊക്കെ ആരാണ്, 4നെ കൊടുക്കുക. എന്നെ കാണുന്നിടത്തൊക്കെ ആരെ കൊടുക്കുക,
100 കൊടുക്കുക. ഡി കാണുന്നിടത്തൊക്കെ ആരെ കൊടുക്കുക? 3 കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. എന്താ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഗുണിക്കാനും ഹരിക്കാനും കൂട്ടാനും കുറയ്ക്കാനൊക്കെയാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടായിരിക്കും. ഈ 4 കാര്യങ്ങളാണ് നമ്മുടെ മാത്സിൽ ബേസ് എന്ന് പറയുന്നത്. കൂട്ടാനും കുറയ്ക്കാനും ഗുണിക്കാനും ഹരിക്കാനും നിങ്ങൾക്ക് അറിയാമെങ്കിൽ മാത്സിൽ ഫുൾ മാർക്ക് മേടിക്കാനും നിങ്ങൾക്ക് പറ്റും. ഈ 4 കാര്യങ്ങൾ വെച്ചിട്ടാണ് ബാക്കി എല്ലാ കണക്കുകളും നമ്മൾ ചെയ്യുന്നത്. ചില സമയത്ത് ചില മാറ്റങ്ങൾ വരുന്നു എന്നല്ലാതെ ഈ ക്രിയകളല്ലാതെ മറ്റൊന്നും നമ്മൾ മാത്സിൽ ചെയ്യാറില്ല. അപ്പോൾ നമുക്കൊന്ന് ബാക്കി പൂർത്തീകരിക്കാം. 4 പ്ലസ് 100ൽ നിന്ന് 1 പോയാൽ 99, പുറത്തൊരു 3 ഉണ്ട് അല്ലേ. 4 പ്ലസ് 3 99. നിങ്ങൾ ഗുണിച്ചാൽ മതി, തെറ്റിക്കണ്ട. ഇനി അല്ലെങ്കിൽ അതിനൊരു എളുപ്പവഴി എന്ന് പറയുന്നത് നമുക്ക് വേണ്ടത് 399 അല്ലെങ്കിൽ 99 3 അല്ലേ. 100 3 എത്രയാണ്? 300. നമുക്ക് എത്ര എണ്ണം മതി? 99 മതി. അപ്പോൾ 1 അങ്ങോട്ട് പോയാൽ മതി. 300ന്ന് ഒരു 3 പോയാൽ എത്രയായിരിക്കും? 297. അങ്ങനെ ചിന്തിച്ചാൽ നന്നായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് 99 3. അപ്പോൾ നമ്മൾ എത്ര എടുത്തു? 100 3 എടുത്ത്. നമുക്ക് 99 3 മതി, ഒരു 3 വേണ്ട. ഇപ്പോൾ മാങ്ങയൊക്കെ ആണെങ്കിൽ 99 മാങ്ങയാണ് നമുക്ക് വേണ്ടത്. 100 മാങ്ങ തന്നാൽ അതിൽ നിന്ന് ഒരു മാങ്ങ എന്ത് ചെയ്താൽ മതി? മാറ്റി വെച്ചാൽ മതി. അപ്പോൾ 99 3 കാണാൻ എന്ത് ചെയ്താൽ മതി? 100 3 കണ്ടിട്ട് ഒരു 3 അങ്ങോട്ട് മാറ്റി വെച്ചു. അപ്പോൾ എത്ര കിട്ടി? 297 കിട്ടി. കൂട്ടിക്കഴിഞ്ഞാൽ എത്രയായി? 301. ഇത്രയേ ഉള്ളൂ നമുക്ക് എണ്ണാം പദം കാണാൻ. എണ്ണാം പദം എന്ന് വെച്ചാൽ എന്നിന് എന്തും കൊടുക്കാം. 100 കൊടുക്കാം, 101 കൊടുക്കാം, 200 എന്തും കൊടുക്കാം. അപ്പോൾ ഇനി ഈ പാഠത്തിൽ സമാന്തര ശ്രേണി എന്ന പാഠത്തിൽ എണ്ണാം പദം കാണാൻ പറഞ്ഞ് അല്ലെങ്കിൽ 25-ാം പദം, 30-ാം പദം, 40-ാം പദം ഒക്കെ കാണാൻ പറഞ്ഞൊരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും തെറ്റിക്കരുത്. അത്രയും എളുപ്പമാണ്, അത്രയും സിമ്പിളാണ്. ഇനി നമ്മൾക്ക് ബീജഗണിതം ഓൾജിബ്ര എങ്ങനെ എഴുതാമെന്നും കൂടി ഒന്ന് നോക്കാം. നമുക്കൊരു സമാന്തര ശ്രേണി തന്നിട്ട് പറയുകയാണ് നമ്മളോട് ഈ സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം എഴുതാൻ അല്ലെങ്കിൽ ഓൾജിബ്രായിക് ഫോം എഴുതാൻ പറയുകയാണ്. ഒന്നും ചെയ്യാനില്ല, നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ വിലകൾ ജസ്റ്റ് ചിത്രം വരച്ചാൽ മതി. നേരത്തെ പറഞ്ഞ പോലെ ആ ഇക്വേഷൻ എഴുതുക, എന്ത് ചെയ്യുക? ചിത്രം വരയ്ക്കുക. ഒരു ഉദാഹരണം നോക്കാം. ഞാൻ എഴുതി 5, 15, 25. ഇതൊരു സമാന്തര ശ്രേണിയാണല്ലോ അല്ലേ. ആദ്യത്തെ ആള് ആദ്യപദം 5 പൊതുവ്യത്യാസം 10. ഈ ശ്രേണിയുടെ ബീജഗണിത രൂപം എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓൾജിബ്രായിക് ഫോം എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാന്നറിയോ? നമ്മുടെ കയ്യിലൊരു ഇക്വേഷൻ ഉണ്ട് അല്ലേ. ആ ഇക്വേഷൻ അങ്ങോട്ട് എഴുതി വെക്കുക. എന്താ നമുക്കറിയുന്ന ഇക്വേഷൻ? xn = f + n - 1 d അല്ലേ. ഇനി ചിത്രം വരയ്ക്കുക. എഫ് ആരാണ്? ഓക്കെ, ചിത്രം വരയ്ക്കുന്നതിന് മുന്നേ ആദ്യം എഴുതി വെക്കുക കേട്ടോ. എഫ് എത്രയാണ്? 5. ഡി എത്രയാണ്? 10 എന്നെന്ത് ചെയ്യാം? എഴുതി വയ്ക്കുക. ഇനി ബീജഗണിതം ചെയ്യുമ്പോൾ ഉള്ള ഒരു ഗുണം എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് n എത്രയാണെന്ന് നമ്മൾ നോക്കേണ്ടതില്ല. കാരണം നമുക്ക് കിട്ടുന്ന ഉത്തരത്തിൽ n ഉണ്ടായിരിക്കണം. n എത്രയാണെന്ന് നമുക്ക് തരില്ല. അപ്പോൾ നമുക്ക് നോക്കാം. ഇനി എന്ത് ചെയ്യുക? എഫ് കാണുന്നിടത്ത് 5 കൊടുത്തു പ്ലസ് എന്നിന് നമുക്ക് വിലയില്ല. n - 1 × d 10 അല്ലേ. ഇനി ആ 10നെ നമുക്ക് എന്ത് ചെയ്യാം? ബ്രാക്കറ്റിന് അകത്തേക്ക് കൊണ്ടുവരാം. ബ്രാക്കറ്റിനകത്തേക്ക് കൊണ്ടുവരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബ്രാക്കറ്റിനകത്ത് ഒരാൾ 2, 3, 4, 5 എത്ര ആൾക്കാർ വേണമെങ്കിലും ഉണ്ടാവാം. പക്ഷേ ബ്രാക്കറ്റിന് പുറത്ത് നിന്ന് ഒരാൾ വരുമ്പോൾ ബ്രാക്കറ്റിനകത്തുള്ള എല്ലാവർക്കും തുല്യമായിട്ട് കൊടുക്കണം. ഇപ്പോൾ ബ്രാക്കറ്റിനകത്തുള്ളതൊക്കെ ഒരു എന്താ പറയുക, ഒരു അച്ഛൻ്റെ മക്കളാണെന്ന് വിചാരിക്കുക. ബ്രാക്കറ്റിന് പുറത്തുള്ളത് അച്ഛൻ്റെ സ്വത്താണ്. അപ്പോൾ നമ്മളതെങ്ങനെ ഭാഗിക്കുക? എല്ലാവർക്കും തുല്യമായിട്ടാണ് ഭാഗിക്കുക, അല്ലെങ്കിൽ അവിടെ അടി നടക്കും അല്ലേ. അപ്പോൾ എന്ത് ചെയ്യണം? അതുപോലെയാണ് നമ്മൾ മാക്സിമം ഭാഗിക്കേണ്ടത്. ബ്രാക്കറ്റിൻ്റെ പുറത്തുള്ള ആളെ ബ്രാക്കറ്റിൻ്റെ അകത്തേക്ക് തുല്യമായിട്ട് കൊടുക്കണം, ഈക്വലായിട്ട് കൊടുക്കണം. അപ്പോൾ ഈ 10ന് ആർക്ക് കൊടുക്കണം? എന്നിനും കൊടുക്കണം. അപ്പോൾ 10 n ആയി. മൈനസ് ആർക്കും കൊടുക്കണം? 1നും കൊടുക്കണം. അപ്പോൾ 1 × 10 10 2 പേർക്കും കൊടുക്കണം, അല്ലെങ്കിൽ തെറ്റ് വരും. അപ്പോൾ 5 + 10n - 10. ഇനി എന്ത് ചെയ്യാം? n ഉള്ള ആളെ ഞാൻ ആദ്യം എഴുതി 10n + 5 - 10 അല്ലേ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ചെറിയ സംഖ്യയിൽ നിന്ന് വലിയ സംഖ്യ കുറയ്ക്കാനാണ് വന്നിട്ടുള്ളത് അല്ലേ. നമ്മൾ 1-ാം ക്ലാസ്സിലൊക്കെ 1, 2, 3 പഠിച്ചു.
പൂജ്യത്തിനടിക്ക് സംഖ്യകളില്ല എന്നൊക്കെ പഠിച്ച് അവസാനം 7ാം ക്ലാസ്സിലെത്തിയപ്പോൾ മാത്സ് സാർ പറഞ്ഞു നെഗറ്റീവ് നമ്പേഴ്സ് എന്ന് പറഞ്ഞ് പൂജ്യത്തിൻ്റെ അടിക്ക് ആളുണ്ട്, ചെറിയ സംഖ്യയിൽ നിന്ന് വലിയ സംഖ്യ കുറയ്ക്കാം, ഇതൊക്കെ പറഞ്ഞു അല്ലേ. അത്രയും കാലം നമ്മളെ പഠിപ്പിച്ചത് എന്തായിരുന്നു? 5ൽ നിന്ന് 6 കുറയ്ക്കാൻ പറ്റില്ല, കടെടുക്കണം എന്നൊക്കെ അല്ലേ. പിന്നെ നമ്മൾ എന്ത് പഠിച്ചു? മൈനസ് സംഖ്യകൾ, നെഗറ്റീവ് നമ്പേഴ്സിനെ കുറിച്ച് പഠിച്ചു അല്ലേ. അപ്പോൾ നെഗറ്റീവ് നമ്പേഴ്സ് വന്നു കഴിഞ്ഞാൽ ചെറുതും വലുതും വന്നാൽ നമ്മൾ എന്താ ചെയ്യുക? വലുതിൽ നിന്ന് ചെറുത് കുറച്ച് വലുതിൻ്റെ ചിഹ്നം കൊടുക്കുക. വലുതിൽ നിന്നും ചെറുത് കുറച്ച് വലുതിൻ്റെ ചിഹ്നം കൊടുക്കുക. അപ്പോൾ 10 എന്നിന് മാറ്റമൊന്നുമില്ല. വലുതാരാണ്? 10ആണ്. 10ൽ നിന്ന് 5 പോയാൽ ബാക്കി 5, വലുതിൻ്റെ ചിഹ്നം മൈനസാണ്. അപ്പോൾ xn സമം 10n മൈനസ് 5 എന്ന് കിട്ടി. 10n മൈനസ് 5 എന്ന് കിട്ടി. ഇനി നോക്കൂ, ഇങ്ങനെ ഒരു ബീജഗണിതം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാണ്. ഇനി നമ്മളോട് ചോദിക്കുകയാണ് 100ാം പദം എത്രയാണെന്ന്. ഈ 10n മൈനസ് 5ൽ n കാണുന്നിടത്ത് 100നെ കൊടുത്താൽ മതി, നമുക്ക് എന്ത് കിട്ടും? 100ാം പദം കിട്ടും. 25ാം പദം ചോദിച്ചാൽ ഈ 10n മൈനസ് 5ൽ n കാണുന്നിടത്ത് 25 കൊടുത്താൽ നമുക്ക് എന്ത് കിട്ടും? 25ാം പദം കിട്ടും. എളുപ്പമാണ്. അപ്പോൾ ഏതൊരു ശ്രേണിയുടെയും ബീജഗണിതം കണ്ടെത്തിക്കഴിഞ്ഞാൽ അത് അതിൻ്റെ പൊതുവായ രൂപമാണ്. പിന്നീടുള്ള കണക്കുകളൊക്കെ വളരെ എളുപ്പമാക്കാൻ അത് സഹായിക്കും. ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഒരു ശ്രേണി കിട്ടിക്കഴിഞ്ഞാൽ അതിൽ ആദ്യ പദം എഴുതി വയ്ക്കുക, പൊതുവ്യത്യാസം എഴുതി വയ്ക്കുക. നമ്മുടെ xn സമം f പ്ലസ് n മൈനസ് 1d എന്ന ഇക്വേഷനിൽ എഫിനും ഡിക്കും മാത്രം വില കൊടുക്കുക, എന്നിനെ അതുപോലെ നിർത്തുക. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് കുറച്ച് വലിയ പ്രോബ്ലംസാണ്. ശ്രദ്ധിച്ചിരുന്നാൽ നമുക്ക് എളുപ്പമായിരിക്കും. വലിയ പ്രോബ്ലം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ടഫ് എന്നൊന്നുമല്ല, കുറച്ച് നീളം കൂടുതലുണ്ടായിരിക്കും എന്ന് മാത്രം. അല്ലാതെ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല അല്ലെങ്കിൽ ആരെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്ന കണക്കുകളൊന്നുമല്ല. എന്താണ്? കുറച്ച് നീളം കൂടുതലുണ്ടായിരിക്കും എന്ന് മാത്രം. അങ്ങനെ ഒരു കണക്കിലേക്കാണ് നമ്മൾ അടുത്തത് പോകുന്നത്. ആ കണക്കിൽ പറയുന്നത് ഇതാണ്: ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യപദം എന്ന് പറയുന്നത് 1/3. ആദ്യപദം എന്ന് പറയുന്നത് 1/3, പൊതുവ്യത്യാസം എന്ന് പറയുന്നത് 1/6. ആദ്യപദം എന്ന് പറഞ്ഞാൽ 1/3, പൊതുവ്യത്യാസം എന്ന് പറയുന്നത് 1/6. ഈ ശ്രേണിയിൽ എല്ലാ എണ്ണൽ സംഖ്യകളും ഉണ്ട് എന്ന് തെളിയിക്കാനാണ് നമ്മളോട് പറഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശ്രേണി എഴുതി പോകുമ്പോൾ ഇതിൽ 1 വരണം, 2 വരണം, 3 വരണം, 4 വരണം, അങ്ങനെ എല്ലാ എണ്ണൽ സംഖ്യകളും ഈ ശ്രേണിയിലുണ്ട് എന്നാണ് നമ്മളോട് തെളിയിക്കാൻ പറഞ്ഞത്. അങ്ങനെ തെളിയിക്കാൻ സമാന്തര ശ്രേണിയിൽ തെളിയിക്കുക എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ അതിൽ ആദ്യം ചെയ്യേണ്ടത് ബീജഗണിത രൂപം കണ്ടെത്തുക എന്നാണ്. ആ സീക്വൻസിൻ്റെ ഓൾജിബ്രായിക് ഫോം കണ്ടെത്തുക എന്നുള്ളതാണ് നിങ്ങളുടെ ആദ്യത്തെ ധർമ്മം. അതെങ്ങനെ കണ്ടെത്തുക എന്ന് ഇപ്പോൾ നമ്മൾ കുറച്ച് മുന്നേ പഠിച്ചിട്ടേ ഉള്ളൂ അല്ലേ. അപ്പോൾ അവർ പറഞ്ഞ ശ്രേണിയുടെ ആദ്യപദം എത്രയായിരുന്നു? f സമം 1/3 അല്ലേ. അവർ പറഞ്ഞത് f സമം എത്രയാണ്? ആദ്യപദം 1/3 എന്നാണ് പറഞ്ഞത്. പൊതുവ്യത്യാസം എന്താ പറഞ്ഞത്? പൊതുവ്യത്യാസം സമം d സമം എന്താ പറഞ്ഞത്? 1/6 എന്നാണ് പറഞ്ഞത്. ഈ ശ്രേണി, ഇങ്ങനെ എഴുതുന്ന ശ്രേണിയിൽ എല്ലാ എണ്ണൽ സംഖ്യകളും ഉണ്ടെന്ന്, ഓൾ നാച്ചുറൽ നമ്പേഴ്സും ഉണ്ടെന്ന് പ്രൂവ് ചെയ്യാനാണ് നമ്മളോട് പറയുന്നത്. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. നമ്മൾക്ക് ഡ്യൂട്ടി, ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ നമ്മുടെ ആദ്യത്തെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഓൾജിബ്രായിക് ഫോം എഴുതുക അല്ലെങ്കിൽ ബീജഗണിതം എഴുതുക എന്നുള്ളതാണ്. എഴുതാലോ. അപ്പോൾ xn സമം എന്താ എഴുതും നമ്മൾ? xn സമം f പ്ലസ് n മൈനസ് 1d എന്ന് എഴുതി വയ്ക്കും അല്ലേ. എഫ് ആരാണ്? 1/3 പ്ലസ് എന്നിന് വില കൊടുക്കണോ? വേണ്ട. ഡി എന്ന് പറയുന്ന ആരാണ്? 1/6 1/3 പ്ലസ്, ഇനി നേരത്തെ പറഞ്ഞ പോലെ സ്വത്ത് ഭാഗം വയ്ക്കുന്ന പോലെ അല്ലേ, ബ്രാക്കറ്റിൻ്റെ ഉള്ളിലേക്ക് ഒരുപോലെ കൊടുക്കണം. അപ്പോൾ 1/6നെ എന്നിന് കൊടുക്കുമ്പോൾ എന്തായി? n/6 മൈനസ് 1/6. ബ്രാക്കറ്റിനകത്തെ -1നെ 1/6 കൊണ്ട് ഗുണിച്ചപ്പോഴാണ് -1/6 വന്നത്. ഈക്വൽ ടു n ഉള്ള ആളെ ഒരു സൈഡിലേക്ക് കൊണ്ടുവന്നു അല്ലേ. n/6 പ്ലസ് 1/3 മൈനസ് 1/6. ഇനി എന്ത് ചെയ്യാം? ആ n ഇല്ലാത്ത ആൾക്കാരെ നമുക്കൊന്ന് ശരിയാക്കി എഴുതാം. നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്, ഭിന്നസംഖ്യകൾ വന്നു കഴിഞ്ഞാൽ ഛേദം അല്ലെങ്കിൽ ഡിനോമിനേറ്റർ ഒരുപോലത്തെ ആളുകളാണെങ്കിൽ അവയുടെ അംശങ്ങളെ, ന്യൂമറേറ്ററുകളെ നമുക്ക് നേരിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാമെന്ന്. ഇവിടെ നോക്കൂ, ഒന്ന് 1/3 ആണ്, ഒന്ന് 1/6 ആണ്. അപ്പോൾ ആ 3നെ 6 ആക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ പണി അത്രയും കുറയും. 3നെ എങ്ങനെ 6 ആക്കും? 3നെ എങ്ങനെ 6 ആക്കുക? 2 കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഭിന്നസംഖ്യയെ നമ്മൾ 2 കൊണ്ട് ഗുണിക്കുമ്പോൾ, എന്ന് വെച്ചാൽ
ഛേദത്തിനെ 2 കൊണ്ട് ഗുണിക്കുമ്പോൾ, താഴത്ത് 2 കൊണ്ട് ഗുണിക്കുമ്പോൾ മുകളിലും എന്ത് ചെയ്യണം? 2 കൊണ്ട് ഗുണിക്കണം. അല്ലെങ്കിൽ ഭിന്നസംഖ്യയുടെ വില എന്ത് ചെയ്യും? മാറിപ്പോകും. ഒരു ഫ്രാക്ഷനെ ഡിനോമിനേറ്ററിനെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ന്യൂമറേറ്ററിനെയും 2 കൊണ്ട് എന്ത് ചെയ്തിരിക്കണം? മൾട്ടിപ്ലൈ ചെയ്തിരിക്കണം. അപ്പോഴാണ് അതിന് വില മാറാതിരിക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? താഴെയും മേലെയും 2 കൊണ്ട് ഗുണിക്കുമ്പോൾ 1/3 എത്രയായിരിക്കും? 2/6 ആയിട്ട് മാറും. ബാക്കി 1/6, n/6 പ്ലസ് 2 1 പോയി കഴിഞ്ഞാൽ 1/6 n പ്ലസ് 1/6. xn സമം നമുക്ക് എന്ത് കിട്ടി? n പ്ലസ് 1/6. ഇനി നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഏതൊരു തെളിയിക്കാനുള്ള പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ, പ്രൂവ് ചെയ്യാനുള്ള പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ട ഡ്യൂട്ടി ബീജഗണിതം കണ്ടെത്തുക എന്ന് പറഞ്ഞു. നമ്മളത് കണ്ടെത്തി. ഇനി എന്താണെന്നാണ് ചോദ്യം. നമുക്ക് വേണ്ടത് ആരൊക്കെയാണ്? ഈ ശ്രേണിയിൽ 1 ഉണ്ട്, 2, 3, 4 ഇവരൊക്കെ ഉണ്ടെന്ന് തെളിയിക്കലാണ്. 1 2 3 4 അല്ലേ? ഈ നാച്ചുറൽ നമ്പേഴ്സ് ഒക്കെ ഉണ്ടെന്ന് പ്രൂവ് ചെയ്യാണ്. അപ്പോൾ 1 വരണമെങ്കിൽ എന്ത്? n+1/6 1 ആവണമെങ്കിൽ മുകളിൽ ആര് വരണം? n+1 ആരായിരിക്കണം? 6 ആയിരിക്കണം. 6/6 ആണ് എന്ത്? 1 എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ n+1 6 ആകണമെങ്കിൽ n ആരായിരിക്കണം? 5 ആയിരിക്കണം. n+1 6 ആവണമെങ്കിൽ n ആരായിരിക്കണം? 5 ആയിരിക്കണം അല്ലേ? അപ്പോൾ n+1 6 ആയി കഴിഞ്ഞാൽ n ആരായി? 5 ആയി അല്ലേ? അപ്പോൾ n 5 ആകുമ്പോൾ n എന്ന് പറയുന്നത് എത്രയാവും? 1. ഞാൻ ചെയ്ത് കാണിക്കാം. x 5, n-ന് 5 കൊടുത്തു. അപ്പോൾ 5+1/6 സമം 5+1 6. 6/6 സമം എത്ര കിട്ടി? 1 കിട്ടി. 1 നാച്ചുറൽ നമ്പർ ആണ് അല്ലേ? ഇനി 2 വരണമെങ്കിൽ മുകളിൽ ആര് വന്നാൽ മതി? 12 വന്നാൽ മതി. n+1 12 ആകണമെങ്കിൽ n ആരായാൽ മതി? 11 ആയാൽ മതി. നോക്കൂ, x 11 കണ്ടു നോക്കാം. n+1/6 ആണ് അല്ലേ? n-ന് ഞാൻ 11 കൊടുത്തു. +1/6 12/6 സമം എന്ത് കിട്ടി? 2 കിട്ടി. അപ്പോൾ 1 കിട്ടി, 2 കിട്ടി. ഇനി 3 കിട്ടണമെങ്കിൽ എന്ത് കൊടുത്താൽ മതി? 17 കൊടുത്താൽ മതി. അപ്പോൾ n സമം 5 11 17 ഇങ്ങനെ വരുന്ന സംഖ്യകൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ എണ്ണൽ സംഖ്യകളും ഈ ശ്രേണിയിലുണ്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? തെളിയിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, തെളിയിക്കാനുള്ളൊരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രൂവ് ചെയ്യാനുള്ളൊരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്നേ ഉള്ളൂ, ആ ശ്രേണിയുടെ ബീജഗണിത രൂപം കണ്ടെത്തുക എന്ന് മാത്രം. അത് കഴിഞ്ഞാൽ നമുക്ക് എന്താണോ വേണ്ടത് ആ വിലകൾ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരമായിരിക്കും. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ആ കാണുന്ന ആ ബെൽ ബട്ടനും കൂടെ ഒന്ന് അമർത്തിയേക്കണം. നമ്മുടെ പുതിയ വീഡിയോസും കൂടുതൽ മറ്റ് സബ്ജക്റ്റുകളുടെ വീഡിയോസും നിങ്ങൾക്ക് ഇതുവഴി കാണാൻ സാധിക്കും.